നമസ്കാരം. സ്നാപ്പ് നമ്പർ 187, ചോർന്നൊലിക്കുന്ന കുട. ഡോക്ടർ പി സജീവ്കുമാർ എഴുതിയ കവിതയാണ്. കാവ്യശിഖയിൽ 2022 ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ 5-ാം തീയതി ശനിയാഴ്ച കുടയില്ലാതെ എന്ന ഒരു വിഷയം കൊടുത്തുകൊണ്ട് 10-45 കവിതകൾ വന്നു. അപ്പോൾ അതിലേറ്റവും മികച്ച കവിതയായിട്ട് ഞാനാണ് ഈ കവിത സെലക്ട് ചെയ്തത്. പിന്നെ പോരാതെ ഒരു 5 കവിതയും കൂടി അതിൻ്റെ കൂട്ടത്തിലെടുത്തു. അത് കാവ്യവിഴ താരം എന്നുള്ള ടൈറ്റിലാണ്. കാവ്യവിഴ അവലോകനത്തിന് ശേഷം കാവ്യവിഴ താരം. അങ്ങനെ ഡോക്ടർ പി സഞ്ജീവ് കുമാറിൻ്റെ ഈ കവിതയാണ് കാവ്യവിഴ താരമായിട്ട് ഞാൻ സെലക്ട് ചെയ്ത് ഇന്നലെ ഗ്രൂപ്പിലിട്ടത്. അപ്പോൾ ഒരു കുട നന്നാക്കുന്ന ആളുടെ ലൈഫാണ്. സ്വാഭാവികമായിട്ടും കുട ഇതിന് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് നോക്കാം. പാതയോരത്ത് ബസ് ഷെൽട്ടറിൻ്റെ തുണ്ട് തണലിൽ കുട നന്നാക്കുന്നുണ്ടൊരുവൻ. പാതയോരത്ത് ബസ് ഷെൽട്ടറിൻ്റെ തണലിൽ കുട നന്നാക്കുന്നുണ്ടൊരുവൻ. കുട നന്നാക്കുന്നുണ്ടൊരുവൻ. അപ്പം കുട ബാക്ക്ഗ്രൗണ്ടായിട്ട് നിന്നോട്ടെ. കാലങ്ങളായി മെല്ലിച്ചു നീണ്ട ശരീരം, മുഷിഞ്ഞ മുണ്ടും ഷർട്ടും നരവീണ മുടിയിഴകളും താടിയും വിടിക്കറ കറുപ്പിച്ച ചുണ്ടുകൾ തലേന്നത്തെ ലഹരി ചുവപ്പിച്ച കണ്ണുകൾ. പണ്ട് നാട്ടിട വഴിയിലൂടെ വർഷകാലത്തിനു മുമ്പേ നടന്ന് കുട നന്നാക്കാനുണ്ടോ കുട, കുട നന്നാക്കാനുണ്ടോ കുട എന്ന് വിളിച്ചു ചോദിച്ച കാലം മുതലേ അയാളെ എനിക്കറിയാം. അന്നയാൾക്ക് പഴകിയ കുടകളെ പോൽ ഇത്രയും നരയുണ്ടായിരുന്നില്ല. നാടൊട്ടുക്കും പുരോഗമനാശയങ്ങൾ തളിർത്ത 70-കളിൽ അയാൾ ഇടത്തോട്ടോ വലത്തോട്ടോ ചാഞ്ഞില്ല. ഇടത്തോട്ടോ വലത്തോട്ടോ ചാഞ്ഞില്ല. വിശ്വാസിയോ യുക്തിവാദിയോ രാഷ്ട്രീയ അണിയോ ആയില്ല. അതിവിപ്ലവം കൊടുങ്കാറ്റായപ്പോൾ മാവോയിസ്റ്റ് ആയില്ല. സാർത്രും നിക്ഷേയും ജയ കൃഷ്ണമൂർത്തിയും തെരുവോര ചർച്ചകളിൽ ഇടം പിടിച്ചപ്പോൾ സാർത്രും നിക്ഷേയും ജയ കൃഷ്ണമൂർത്തിയും തെരുവോര ചർച്ചകളിൽ ഇടം പിടിച്ചപ്പോൾ അസ്തിത്വദുഃഖം അവനെ തെല്ലും ബാധിച്ചില്ല. നാട്ടിൽ പലവരും ജനാധിപത്യ കളരിയിൽ പരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ അവനൊന്നിലും നീന്തിക്കയറിയില്ല. അന്ന് കുട നന്നാക്കേണ്ടവരാരും അവൻ്റെ പേരോ നാളോ ജാതിയോ ജാതകമോ മതമോ ചോദിച്ചിരുന്നില്ല. എല്ലാവർക്കും അവൻ കുട നന്നാക്കി നൽകി. എല്ലാവർക്കും അവൻ കുട നന്നാക്കി നൽകി. നിത്യേന വൈകുന്നേരം തെരുവിലൂടെ നടക്കുമായിരുന്ന ചത്തുക്കുട്ടി മാഷ് മരിച്ചപ്പോൾ അവൻ മനസ്സിൽ മുഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ചയാണല്ലോ മാഷിന്റെ കുടയുടെ കമ്പി ഞാൻ മാറ്റിക്കൊടുത്തത്.
കഴിഞ്ഞ ആഴ്ചയാണല്ലോ മാഷിന്റെ കുടയുടെ കമ്പി ഞാൻ മാറ്റിക്കൊടുത്തത്. എന്ത് ചെയ്യാം, ചാത്തുകൂട്ടി മാഷും പോയി. പ്രണയം തലയ്ക്ക് മുകളിൽ പെരുമഴ തീർത്തപ്പോൾ ലില്ലിക്കുട്ടി സുകുമാരനൊപ്പം ഒളിച്ചോടിയ വാർത്ത. നനഞ്ഞൊരു പ്രഭാതത്തിലായിരുന്നു നാടറിഞ്ഞത്. അപ്പോൾ അയാളുടെ മനോഗതം, ഇന്നലെയാണ് ലില്ലിക്കുട്ടിയുടെ കുടയുടെ ശീല ഞാൻ മാറ്റിയത്, ഇന്നലെയാണ് ലില്ലിക്കുട്ടിയുടെ കുടയുടെ ശീല ഞാൻ മാറ്റിയത്. ലില്ലിക്കുട്ടി നാരാ, ശങ്കരൻകുട്ടി നായരുടെ മകൻ ജയരാമന് PSC പരീക്ഷയിൽ ഒന്നാം റാങ്ക് കിട്ടിയ വിവരം അറിഞ്ഞപ്പോൾ അയാൾ പിറുപിറുത്തു. പരീക്ഷാ നാളിലെ കാലത്ത് ഞാനല്ലേ ജയരാമന്റെ കുട്ടികളെ. പിടിമാറ്റിയത്, പിടി ഞാനാ മാറ്റിയത്. ശരിക്കും അതൊക്കെ കഴിഞ്ഞിട്ട് ഏറെ കാലം കടന്നുപോയി. പുലമ്പുഴ പാലത്തിനടിയിലെ പുഴ ചീർത്തും മെലിച്ചും മെലിഞ്ഞും അങ്ങനെ ഏറെ കാലം. പുഴ ചീർത്തും മെലിഞ്ഞും അങ്ങനെ കുറേ കാലം. പല പല ഭരണങ്ങൾ നാട്ടിൽ വന്നുപോയി. പല പല മാറ്റങ്ങൾ ജനങ്ങൾക്കും നാടിനും ഉണ്ടായി. അസ്തിത്വ ദുഃഖം പേറി നടന്നവർ, പുതിയ കുപ്പായം അണിഞ്ഞു അതിൽ വിപ്ലവം തലയ്ക്ക് പിടിച്ചവർ, പ്രായോഗികതാവാദം തിരഞ്ഞു യുക്തിവാദികൾ ഈശ്വരനിൽ അഭയം ചികഞ്ഞു. രാഷ്ട്രീയ ഭിക്ഷാന്തേഹികൾ കൊടികൾ മാറ്റിപ്പിടിച്ചു. ചാത്തുകുട്ടി മാഷിനെ ജനം മറന്നു. ലില്ലിക്കുട്ടിയും സുകുമാരനും വേറെ ഏതോ നാട്ടിൽ ജീവിക്കുന്നു. ജയരാമൻ ഇപ്പോൾ വില്ലേജ് ഓഫീസർ. എന്നാൽ അയാൾക്ക് മാത്രം മാറ്റമൊന്നും ഉണ്ടായില്ല. പുതിയ കമ്പനികളുടെ പുതിയ തരം കുടകൾ വന്നെങ്കിലും അയാൾ തൻ്റെ തൊഴിലുമായി തെരുവിൽ തുടർന്നു. വേനലും വർഷവും മാറി മാറി സ്നേഹമസൃണമായും അല്ലാതെയും തഴുകിയപ്പോഴും നരച്ച ജീവിതത്തിന്റെ ചോർന്നൊലിക്കുന്ന കുടയുമായി അയാൾ നടത്തം തുടർന്നു. ഇന്ന് അയാളുടെ അരികെ വരുന്നവർ അയാളുടെ ജാതിയും മതവും തിരക്കുന്നു. അയാൾ മാറ്റിറച്ചി മാട്ടിറച്ചി കഴിക്കുന്നുണ്ടോടാ നീയേ? മാട്ടിറച്ചി കഴിച്ചോടാ നീയേ? മോനെ മാട്ടിറച്ചി കഴിക്കുന്നുവോ എന്നും തിരക്കുന്നു. അയാൾക്ക് മാറ്റമൊന്നും ഇല്ലെങ്കിലും ആളുകൾക്ക് മാറ്റമുണ്ടായിട്ടുണ്ട്. ഇനി വരുന്ന പ്രഭാതങ്ങൾ എങ്ങനെയെന്നറിയില്ലെങ്കിലും അയാൾ തെരുവിൽ ബസ് ഷെൽട്ടറിനരികെ തുണ്ട് തണലിൽ ഗുരുപ്രതിമയ്ക്കരികെ ചോർന്നൊലിക്കുന്ന ജീവിതം മാത്രമല്ല ചോർന്നൊലിക്കുന്ന ചരിത്രവുമായി എന്നും കൂടി വരണം. അതാണ് ചോർന്നൊലിക്കുന്ന കുട.
പുറത്തു തെരുവിലൊക്കെ പോയിട്ട് ചെയ്യേണ്ടതാണ്. ഇവിടെയാണ് ചെയ്തത്, ഇങ്ങനെ പേപ്പറൊക്കെ അടക്കിയിട്ട് കൊടുത്ത് വെച്ച്. ഇതിൻ്റെ സൗന്ദര്യമൊക്കെ ഇങ്ങനെ മതി. പി സജീവ്കുമാർ, ഡോക്ടർ പി സജീവ്കുമാറിൻ്റെ ഈ കവിതയാണ് സ്നാപ്പ് നമ്പർ 187. താങ്ക് യു.